ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. ഇലക്ട്രിക് സ്കൂട്ടറുള്ള ആൾക്കാരുടെ പ്രധാന പ്രശ്നമാണ് ബാക്ക് ടയർ മാറ്റുക എന്നുള്ളത്. ഒരുവിധം പഞ്ചർ ഷോപ്പുകളിലോ വർക്ക്ഷോപ്പിലൊന്നും പോയി കഴിഞ്ഞാൽ അവർ ബാക്ക് വീല് അഴിക്കില്ല എന്ന് പറയും. അവർക്ക് അറിയില്ല എന്നാണ് അതിന് പറയുക. അപ്പോൾ ഈ വീഡിയോയിൽ അതെങ്ങനെയാണ് അഴിക്കുകയെന്നും എങ്ങനെയാണത് മാറ്റിയിടുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആരെങ്കിലും പറ്റുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.